உட்டாதே நோடு உட்டாண்டி வாடா வா. ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ ഒരു കിടിലം പ്രൈവറ്റ് ബസ് മോഡിൻ്റെ ഫുൾ ഡീറ്റെയിൽഡ് റിവ്യൂ ആയിട്ടാണ്. അപ്പോൾ വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറക്കാതെ ആ ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. മറ്റുപോലെ അപ്പോൾ ഈ ഒരു മോഡ് വന്നിട്ട് നമ്മുടെ ഗെയിമിംഗ് വിത്ത് ഏസിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ എക്സ്പ്ലോർ ഗെയിമർ വൈറ്റിയുടെയും കൂടെ മോഡാണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് AI കോച്ചാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ അത്യാവശ്യം നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഈ ഒരു വണ്ടിയുടെ വർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊരിക്കലും ഫൈനൽ മോഡല്ല, ഇതിലും ഇനിയും അപ്ഗ്രേഡ്സ് കാര്യങ്ങളൊക്കെ ഈ ഒരു മോഡിൽ തന്നെ വരാനുണ്ട്. ഗൈസ്, അപ്പോൾ അതാണ് മോഡിൻ്റെ 3D കാര്യങ്ങളൊക്കെ വ്യൂ ഒക്കെ ഒന്ന് കണ്ടു എന്ന് വിചാരിക്കുന്നു. ഗൈസ്, പിന്നെ വണ്ടിക്ക് ഇപ്പോൾ രണ്ട് അനിമേഷനാണ് കൊടുത്തിട്ടുള്ളത്. ഒന്നാമത്തെ അനിമേഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഒരു എഞ്ചിൻ കവറും, അതുപോലെ തന്നെ രണ്ടാമത്തെ അനിമേഷൻ ഇവിടെ ഒരു ജസ്റ്റ് ഒരു എമർജൻസി എക്സിറ്റ് പോലത്തെ സെറ്റപ്പുമാണ് കൊടുത്തിട്ടുള്ളത്. അത് ചേഞ്ച് വരാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ ഒരു അനിമേഷൻ കീ കൂടിയും വരാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ അത്രയാണ് വണ്ടിയുടെ അനിമേഷൻ കീസ് ഉള്ളത്. ഇനി നമുക്ക് ക്യാബിൻ നോക്കാം. ഇതാണ് വണ്ടിയുടെ ക്യാബിൻ കൊടുത്തിട്ടുള്ളത്. പേഴ്സണലി എനിക്ക് ഈ ഒരു വ്യൂവിനോട് വലിയൊരു താല്പര്യമില്ല. കുറച്ചുകൂടി ഒന്ന് അടുത്തിട്ട് ഉള്ളൊരു വ്യൂ ആണ് എനിക്ക് കുറച്ചുകൂടി താല്പര്യം. പിന്നെ ഇവിടെ നോക്കുകയാണെന്ന് വെച്ചാൽ നമ്മുടെ ലൈലാൻഡിൻ്റെ മീറ്റർ കൺസോൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ ലൈലാൻഡിൻ്റെ PS4 സ്റ്റിയറിംഗ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ന്യൂ അപ്ഡേറ്റിൽ വന്ന മറ്റേ ചെണ്ട് കാര്യങ്ങളൊക്കെ ആ ഒരു മിററിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു ഈ ഒരു സൈഡിലുള്ള സംഭവം നമ്മുടെ റൂട്ട് ബോർഡാണ്, LED റൂട്ട് ബോർഡാണെന്നാണ്. പക്ഷേ LED റൂട്ട് ബോർഡ് വസൈഡിലേക്ക് കൊണ്ടുവരാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. എനിവേ അത് ജസ്റ്റ് ഡമ്മി ആയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ മീറ്റർ ഇപ്പോൾ വർക്കിംഗ് അല്ല, അത് വർക്കാകുമോയെന്നും അറിയത്തില്ല. പിന്നെ അത്രയാണ് കാര്യങ്ങൾ. വൈപ്പർ കാര്യങ്ങളൊക്കെ സെറ്റാണ്. അതുപോലെ തന്നെ വണ്ടിയുടെ ഡോറും വർക്കിംഗ് ആണ്. പിന്നെ നമ്മൾ കൺട്രോളിൻ്റെ കാര്യങ്ങളിലേക്ക് പോവുകയാണെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കൺട്രോൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നല്ല രീതിക്ക് കൺട്രോൾ ഉണ്ട്. നമുക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ ആയാലും ബ്രേക്കിംഗ് ആയാലും ഏകദേശം 5-4 റേറ്റിംഗ് തന്നെ കൊടുക്കാം. കാരണം നമുക്ക് നല്ല രീതിക്ക് കയ്യിൽ ഒതുങ്ങുന്നുണ്ട് വണ്ടി. പിന്നെ സസ്പെൻഷനും ഒരു വണ്ടിക്ക് വേണ്ട വിധത്തിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്പീഡ് നോക്കുകയാണെന്ന് വെച്ചാൽ ഏകദേശം ഒരു മിനിമം ലെവലിലാണ് കയറിപ്പോകുന്നത്. അതായത് നിങ്ങൾക്ക് പെട്ടെന്ന് അങ്ങോട്ട് ഒരു 100 കയറാൻ ഈ വണ്ടിയെ കൊണ്ട് പറ്റില്ല. ഇത് അത്യാവശ്യം മെല്ലെ തന്നെയാണ് സ്പീഡ് കയറിപ്പോകുന്നത്. ഗൈസ്, പിന്നെ ഈ ഒരു മോഡിൻ്റെ റിലീസാണ് ഇനി അടുത്തത് നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടാവുക. അതായത് നമ്മുടെ എക്സ്പ്ലോർ ഗെയിമർ വൈറ്റിയും ഗെയിമിംഗ് വിത്ത് ഏസ് കൂടിയാണ് ഈ ഒരു മോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഏസിൻ്റെ ചാനൽ ജസ്റ്റ് ഒന്ന് 2K ഹിറ്റ് ചെയ്യുമ്പോൾ, അതുപോലെ തന്നെ നമ്മുടെ എക്സ്പ്ലോറിൻ്റെ ചാനൽ ഒരു 500 സബ്സ്ക്രൈബേഴ്സ് ഹിറ്റ് ചെയ്യുമ്പോൾ ആയിരിക്കും ഈ ഒരു മോഡിൻ്റെ റിലീസ് ഉണ്ടാവുക. അപ്പോൾ ഒരു മൈൽ സ്റ്റോൺ ആണ് വെച്ചിരിക്കുന്നത്. മാക്സിമം സപ്പോർട്ട് ചെയ്യേണ്ടത് നിങ്ങളുടെ കടമയാണ്. അപ്പോൾ മാക്സിമം തന്നെ കയറി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രയാണ് ഈ ഒരു റിലീസ് കാര്യങ്ങളൊക്കെ. ഇനി നമുക്ക് നോക്കാനുള്ള ജസ്റ്റ് നമ്മുടെ വിസിബിലിറ്റി ആണ്. വിസിബിലിറ്റി ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടല്ലോ, നല്ല രീതിക്ക് തന്നെ വിസിബിലിറ്റി കൊടുത്തിട്ടുണ്ട്. ഡിമ്മിലും ബ്രൈറ്റിലും നല്ല രീതിക്ക് വിസിബിലിറ്റി ഉണ്ട്. ഇനി നമുക്ക് നോക്കാനുള്ളത് ജസ്റ്റ് ഇതിൻ്റെ ലൈറ്റ് വർക്ക് കാര്യങ്ങളൊക്കെയാണ്. മറ്റേമാരി, അപ്പോൾ ഇതാണ് വണ്ടിയുടെ ലൈറ്റ് വർക്ക് സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല രീതിക്ക് ലൈറ്റ് വർക്ക് ഉണ്ട്. ഒരു പ്രൈവറ്റ് ബസ്സിന്, നമ്മുടെ ഈ ഒരു മലബാർ ഏരിയയിലേക്കുള്ള പ്രൈവറ്റ് ബസ്സിന് എത്രമാത്രം ലൈറ്റ് ഉണ്ടാവും, അത്രയ്ക്ക് ലൈറ്റ് വർക്ക് തന്നെ വണ്ടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ക്വാർട്ടർ ഗ്ലാസ്സിലായാലും അതുപോലെ തന്നെ അടിക്കൂടെ ആയാലും ഒക്കെ നിങ്ങൾക്ക് ആ ഒരു സംഭവം കാണാൻ പറ്റും. അപ്പോൾ അത്രയാണ് വണ്ടിയുടെ ലൈറ്റ് വർക്ക് കാര്യങ്ങൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത്രയൊക്കെയാണ് ഗൈസ് ഇന്നത്തെ ഒരു മോഡ് റിവ്യൂ എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ ചാനലിൽ കുറേ കാലമായിട്ട് വീഡിയോസ് ഇല്ലായിരുന്നു, കുറേ ദിവസമായിട്ട്. അപ്പോൾ ഒക്കെ ഒന്ന് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യുക. കാരണം ഇപ്പോൾ കുറച്ച് തിരക്കിലൊക്കെയാണ്, അതുകൊണ്ടാണ് വീഡിയോസ് ഇടാൻ പറ്റാത്തത്. മാക്സിമം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോസിനൊക്കെ നല്ല രീതിക്ക് വ്യൂസ് കുറവായിരിക്കും. കാരണം ഡെയിലി വീഡിയോ വരുന്നില്ല, അതുകൊണ്ട് തന്നെ റീച്ച് കുറവായിരിക്കും. എന്നാലും നിങ്ങളുടെ 1-2 പേരെങ്കിലും കാണാനുണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയോടെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അത്രയ്ക്കാണ് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ഗുഡ് ബൈ.